ആരാണ് ബെസ്റ്റ് ഫ്രണ്ട്? നമ്മളുടെ സന്തോഷത്തിലും സങ്കടത്തിലും ഒക്കെ നമ്മളുടെ കൂടെ തന്നെ നിൽക്കുന്ന, നമ്മളുടെ നല്ലതും ചീത്തയായിട്ടുള്ള സ്വഭാവങ്ങൾ ഓപ്പൺ ആയിട്ട് കാണിക്കാൻ പറ്റുന്ന, നമ്മളുടെ പിന്നിൽ നിന്ന് സംസാരിക്കാതെ നമ്മൾക്ക് വേണ്ടി മുന്നിൽ നിന്ന് സംസാരിക്കുന്ന, നമ്മളുടെ സകല തോന്നിവാസത്തിനും കൂട്ടു നിൽക്കുന്ന, എന്നാൽ തെറ്റ് കണ്ടാ തിരുത്തി തരുന്ന, നമ്മളൊരു 10,000 വട്ടം ഒരേ കഥ തന്നെ പറഞ്ഞാലും ഒരു മടിയും കൂടാതെ കേട്ടോണ്ടിരിക്കുന്ന, നമ്മളെ ഉപദേശിച്ച് നേർവഴിക്ക് കൊണ്ടുവന്നിട്ട് സ്വന്തമായിട്ട് മണ്ടത്തരം ചെയ്യുന്ന, അത്യാവശ്യ സമയത്ത് ഫോൺ വിളിച്ചാൽ എടുക്കാത്ത, വിഷമിച്ച് ഫോൺ വിളിക്കുന്ന നമ്മളെ ചിരിയിലേക്ക് കൊണ്ടെത്തിക്കുന്ന, ഒരുപാട് ഇഷ്ടമാണെന്ന് പറഞ്ഞുകൊണ്ട് നടന്നില്ലെങ്കിലും അല്ലെങ്കിൽ കൂടെ ഉണ്ടാവുമെന്ന് പറഞ്ഞുകൊണ്ട് നടന്നില്ലെങ്കിലും ഇതെല്ലാം പ്രവൃത്തിയിൽ കാണിക്കുന്ന, നമുക്ക് നല്ലത് വരുമ്പോ ഒരുപാട് സന്തോഷിക്കുകയും നമുക്ക് സങ്കടം വരുമ്പം ഒപ്പം സങ്കടപ്പെടുകയും ചെയ്യുന്ന, ജഡ്ജ് ചെയ്യുന്ന പേടിയില്ലാതെ എന്ത് തുറന്ന് സംസാരിക്കാൻ പറ്റുന്ന, നമ്മൾ പുറമെ ചിരിച്ചും കളിച്ചും നടന്നാലും നമ്മുടെ ഉള്ളിൽ എന്താ നടക്കുന്നതെന്ന് ഒരു എക്സ്പ്ലനേഷനും ഇല്ലാതെ മനസ്സിലാക്കാൻ പറ്റുന്ന